അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാനെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കോഴിക്കോട്ട് വിരുന്ന് പോയതാണെന്നൊക്കെ പറഞ്ഞില്ലേ, അവിടുത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ്. അപ്പം അതാ വിരുന്ന് വന്നപ്പോൾ നിയമമൊക്കെ നല്ലൊരു സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട് കയ്യിന്. രാവിലെ നേരം മുഴുവൻ തെളിയിച്ച് വന്നപ്പോൾ കണ്ട കഴിച്ചതാണ്. ഇത് ഇന്നലെ രാത്രിക്ക് ഉമ്മാക്ക് ഇവിടെ ചൂലുണ്ടാക്കുന്ന പണിയുന്നു, അതിൻ്റെ ബാക്കി അവശിഷ്ടങ്ങളൊക്കെയാണ് ആ കിടക്കുന്നത് കേട്ടോ. നീക്കുട്ടി ഇവിടെ വന്നിട്ട് ചെറുതായിട്ടൊന്ന് വീണു, കയ്യിൻ്റെ മുട്ടിൻ്റെ അവിടെ നിന്ന് തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പൊട്ടൊന്നുമില്ല, അതന്നെ ഭാഗ്യം. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിരിഞ്ഞിക്കാണ്. അപ്പോൾ പിന്നെ പ്ലാസ്റ്റർ ഇട്ട് നേരെയാക്കാനായി പ്ലാസ്റ്റർ ഇട്ട് കാണും കേട്ടോ. ഇനി രണ്ടാഴ്ച ആ പ്ലാസ്റ്റർ ഇട്ട് നടക്കണം. അത് കഴിഞ്ഞിട്ട് ചെല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുന്നേ നമ്മുടെ 5th ഗേൾ സെലിബ്രേഷൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങക്ക് ഇന്നിവാവ് ഉണ്ടായിക്കണേ കാണാൻ പോവുകയാണ് എന്നൊക്കെ. അപ്പോൾ അതാ ഇന്നിവാവ് 90 കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇന്നിവാവൻ്റെ പിന്നാലെയാണ് കേട്ടോ. അപ്പോൾ ഇന്നിവാവക്ക് തന്നെ ഇങ്ങനെ ആരെങ്കിലും ഒന്ന് കളിപ്പിച്ചാൽ ഉണ്ടായാൽ നല്ല ഇഷ്ടമാണ്. അവൻ അങ്ങനെ കടന്ന് കളിച്ചും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ രാവിലെ ചായയൊക്കെ കുടിക്കണുള്ളൂ കേട്ടോ. രാവിലെ നമ്മുടെ ലഘു ചായയാണ്, അപ്പോൾ പഴംപൊരി ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇവിടെ വന്നാലില്ലേ എനിക്കെല്ലൊരു മെയിൻ പണി എന്താ വെച്ചാൽ, ഇവിടെ അടുത്ത് തന്നെ ഇങ്ങനെ കായലാണ് കേട്ടോ. തൊട്ടടുത്തേ രാവിലെ സമയത്ത് വെള്ളം കുറവായിക്കാറ് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ വെള്ളം കൂടിക്കൂടി വരും, അങ്ങനെയാണ് കേട്ടോ. രണ്ട് ഭാഗത്ത് ഒഴുക്കും കേട്ടോ. വേലി ഏറ്റവും വേലിയിറക്കം പറയില്ലേ, ആ ഒരു ഇതുപോലെ രണ്ട് ഭാഗത്തും അങ്ങനെ ഒഴുകും. കുറച്ച് കഴിയുമ്പോൾ വെള്ളം കൂടും, രാവിലെ വെള്ളമൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെ വന്ന് ഇങ്ങനെ കുത്തിക്കും. ഇതിൽ ചില സമയത്ത് ഇങ്ങനെ തോണി പോകും കേട്ടോ. പക്ഷേ തോണി പോണത് കാണണമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ തോണിയൊന്നും പോവില്ല. തോണി പോയി കഴിഞ്ഞിട്ട് തോണീൻ്റെ എന്തെങ്കിലും അറ്റം ഒക്കെക്കാരം കാണും കേട്ടോ. അപ്പോൾ രാവിലെ നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ഒക്കെ കണ്ട് കഴിഞ്ഞ് അപ്പം നിയമോളും കൂടെ ഉള്ളത് മനനിയത്തിൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഓളും വന്നിട്ടുണ്ടായിരുന്നു വിരുന്ന്. അപ്പം ഓൾ രണ്ടാളും ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അപ്പുറത്തെ വീട്ടിൽ നിന്ന് നല്ല പാട്ട് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ പാട്ടിന് ഡാൻസിന് താളൊക്കെ ഇട്ടുകൊണ്ടോ ഒക്കെ ഓരോ കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൊണ്ടാണ് കേട്ടോ നിയമോൾ നടക്കുന്നത്. അപ്പോൾ ഇന്ന് ബിരിയാണി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സാധനങ്ങളൊക്കെ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചാ തൊലി കളയാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതേ കേട്ടോ. അപ്പോൾ അതാ ആ കവറൊക്കെ എടുത്തുകൊണ്ടിട്ട് ആണ് ഓള ഡാൻസ് കളി കേട്ടോ. കയ്യിന് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ടെന്ന് വിചാരിച്ച് അടങ്ങി നിൽക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം പറ്റി, അന്നത്തെ ആ ഒരു ദിവസം വേദന ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ വേദനയൊന്നുമില്ല. അപ്പോൾ പിന്നെ അതേപോലെ തെണ്ണിപ്പ് കാട്ടി നടക്കുകയാണ്, അടങ്ങിയിട്ട് നിൽക്കണമില്ല കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല അടിച്ച പൊളി മുട്ടും പാട്ടൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ എഫക്റ്റാണ് ആ കാട്ടിക്കൊണ്ടിരിക്കണതൊക്കെ കേട്ടോ. അത് ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വരൂലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് ഞാൻ പാട്ട് ഞാൻ കട്ടാക്കിയത് കേട്ടോ. അങ്ങനെ ഉച്ചക്കുള്ള ബിരിയാണീൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചെറിയ ബ്രദറാണിത്, ചെറിയ ബ്രദറ് വെള്ളപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കോഴിക്കോട് വെള്ളപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും പിന്നെ ഇഡ്ലിൻ്റെ ഒക്കെ ബിസിനസ്സാണ്. അപ്പൊ അങ്ങനെ അതാ ചോറ് തിന്നലാണ് പരിപാടി. ചോറും കുറെ ആയിട്ടുണ്ട്, ബിരിയാണി ഒക്കെ ആയിട്ടുണ്ടേനെ കേട്ടോ. അത് കഴിഞ്ഞ് നിയമോക്ക് ചോറ് വാരിക്കൊടുത്തു, ഞാനും ചോറൊക്കെ തിന്നു. ഞങ്ങളുടെ ചോറയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു കുറച്ച് സമയം ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരുന്നു കേട്ടോ. ഇന്ന് എന്താണ് ആവോ, നല്ല കാറ്റുണ്ട് കേട്ടോ. ഈ കായലിൻ്റെ അടുത്ത് ഇഷ്ടംപോലെ മരങ്ങളുണ്ട്, നല്ല വൈബ് സ്ഥലമാണ് കേട്ടോ. ഇവിടെ വന്നാൽ ചൂടറിയേ ഇല്ല കേട്ടോ. അപ്പോൾ ഉച്ചക്കൊക്കെ എപ്പോഴും ഒഴിവുണ്ടാകുമ്പോൾ ഞാനും ഇവിടെ ഇങ്ങനെ വന്ന് കാറ്റുള്ളതാണ് കേട്ടോ. എനിക്കില്ല പണി, നമ്മൾ ഈ ഷെഡിൽ ചൂടത്ത് പൊരിഞ്ഞ് ഇതായിട്ട് ഇവിടുക്കേട് വരുമ്പോൾ എന്തോ നമുക്ക് വല്ല സ്വർഗം കിട്ടിയ പോലെയാണ്. അപ്പം ഞാൻ രാവിലെ കാണിച്ചിരുന്നില്ല, അതിലേറെ അതാ വെള്ളം കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലൊക്കെ അടിച്ച് നമ്മുടെ വെള്ളം നല്ല പച്ച കളറിൽ ഇങ്ങനെ മിന്നി മറയാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കോഴിക്കോടാണെന്ന് പറഞ്ഞപ്പോൾ എവിടെയാണ് സ്ഥലം എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ കോഴിക്കോട് നല്ലളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നല്ലളം എന്താ പറയാ, ആ പൂളക്കടവ് പാലം എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്താണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയില് കഴിഞ്ഞ വീഡിയോ 2 മിനിറ്റിന്റെ ചെറിയൊരു വീഡിയോ ആണല്ലോ, അപ്പൊ ആ വീഡിയോ ലെങ്ത് വീഡിയോ ഇടണം, ചെറിയ 2 മിനിറ്റിന്റെ വീഡിയോ ഒക്കെ എന്തിനാ ഇട്ടത് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ കാരണമാണ് കേട്ടോ വീഡിയോന്റെ വലിപ്പം ഒക്കെ ചെറുതായി വരുന്നത്. ഇൻഷാല്ലാ വെയ്ക്കുന്ന സമയത്തൊക്കെ ഞാൻ നല്ല രീതിയിൽ കുറച്ചൊക്കെ ലെങ്ത് വീഡിയോസ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. വെയ്യാത്ത സമയത്ത് പിന്നെ കുറെ ആളുകൾ വീഡിയോ ഇല്ലേ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പിന്നെ ചെറിയ കുഞ്ഞു വീഡിയോ ഒക്കെ വെച്ചിട്ട് വരുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു സമയം 4 മണി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാ പ്രാവശ്യം വന്നാലും കോഴിക്കോട് വന്നാലും ബീച്ചും മുട്ടായിത്തെരുവും ഒക്കെ പോകലുണ്ട് കേട്ടോ. ഇപ്രാവശ്യം വന്നിട്ട് എവിടുക്കും പോയിട്ടില്ല. കാരണം ഞാൻ വന്ന് എനിക്ക് 2 ദിവസം വയ്യായിക, പിന്നെ അത് കഴിഞ്ഞപ്പോൾ തന്നെ നീയക്കുട്ടിൻ്റെ കയ്യിൽ വയ്യായിക, അങ്ങനെ വയ്യായികയോട് വയ്യായികയായിട്ട് പുറത്തിറങ്ങാനുള്ള മൂടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇനി നാളെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ തന്നെ പോവുകയാണ് കേട്ടോ, ഒരാഴ്ച നിന്നിട്ട്. അപ്പോൾ പിന്നെ ഫോണിന് മുന്നേ എന്തായാലും ബീച്ചിലൊക്കെ ഒന്ന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് മക്കള് ബഹളമയമാക്കി. അപ്പോൾ പിന്നെ ഓലയും കൊണ്ട് ബീച്ചിലും മുട്ടായിത്തെരുവിക്ക് പിന്നെ അവൾക്ക് പോയിക്കോണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ. കാരണം മുട്ടായിത്തെരുവ് പിന്നെ നമ്മളാണല്ലോ, സാധനം വാങ്ങാനുള്ളതൊക്കെയാണല്ലോ. ബീച്ചല്ലേ ഓൽക്ക് കളിക്കാനുള്ള സ്ഥലം. അപ്പം ഞങ്ങൾ ഏതായാലും ഉമ്മാക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനും ഇപ്പം 1-2 സാധനങ്ങൾ വാങ്ങാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആദ്യം മുട്ടായിത്തെരുവിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പിന്നെ ബീച്ചിൽ പോവാന്ന് വിചാരിച്ച്. അപ്പോൾ സമയം 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 4 മണിക്കാണ് വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിയത്. പിന്നെ റോട്ടിലൊക്കെ നല്ല ബ്ലോക്കേനു കേട്ടോ. ഓണ ആയതുകൊണ്ട് റോഡൊക്കെ ഫുള്ള് തിരക്കിയിരുന്നു. നമ്മളങ്ങനെ മിഠായിത്തെരുവിലെത്തി. മിഠായിത്തെരുവിലും അത്യാവശ്യം നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ വോയിസ് ഓവർ എടുക്കുമ്പോൾ ഒരു പല പല സൗണ്ട് ഉണ്ടാവും. കാരണം ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മഴ പെയ്യുണ്ട്. നമ്മളെപ്പം വന്നാലും മിസ്സാക്കാത്തൊരു കട ഉണ്ടെങ്കിൽ ഇതാ 5 രൂപ 10 രൂപ 20 രൂപ ഏതെടുത്താലും 30 രൂപ അങ്ങനെയല്ലേ ആ ഒരു കടയിൽ കയറും കേട്ടോ. അതിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ കിട്ടും. ക്വാളിറ്റിയിൽ തിരഞ്ഞെടുക്കണം എന്നുള്ള പ്രശ്നമേ ഉള്ളൂ. അങ്ങനെ കുറച്ച് ഉമ്മാക്ക് കുറച്ച് ജൂലും മുറം സാധനങ്ങളൊക്കെ എനിക്ക് ഞാൻ കുറച്ച് മാത്രമേ 1-3 സാധനങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഉമ്മ ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഇടക്കോൽക്ക് സാധനങ്ങൾ ആവശ്യമാകും പോലും മിഠായിത്തെരുവിൽ വന്നിട്ട് തന്നെയാണ് കേട്ടോ വാങ്ങുകയൊക്കെ ചെയ്യുക. അവൾക്ക് മിഠായിത്തെരുവിൽ നിന്ന് അവിടുന്ന് എടുത്താണ് കേട്ടോ. കുറച്ച് പോയാൽ മതി. അങ്ങനെ മിഠായിത്തെരുവിൽ നിന്നൊക്കെ ഇറങ്ങി വേഗം തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബീച്ചിൽ പോവാൻ, ഞങ്ങൾ സാധാരണ കോഴിക്കോട് ടൗൺ ബീച്ചിലാണ് കേട്ടോ പോവല്. പക്ഷേ ഒടുക്കത്തെ തിരക്കായി, കുറേ സമയം റോഡിൽ ബ്ലോക്കൊക്കെ ആയി കിടന്ന്. അങ്ങനെ ബീച്ചിലെത്തിയപ്പോഴേക്കും സമയം ഏകദേശം ഇരുട്ടായി തുടങ്ങി കേട്ടോ. ബീച്ചിൽ നല്ല വൈബ്, ഫോട്ടോസൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് മക്കൾ വന്നത് കേട്ടോ. ഫോട്ടോസ് എടുക്കണം വീഡിയോസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ വന്നപ്പോൾ ഏതാണ്ട് ഈ നേരമായി. ഈ നേരത്ത് എന്തൊരു ഫോട്ടോ ആണ് എടുക്കുക. അപ്പം ഓല് വന്നേക്ക് ഇവിടെ കളിക്കാൻ മറ്റേ സ്ലൈഡും ഇതൊക്കെ ഉണ്ടായി കേട്ടോ. ഊഞ്ഞാലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായതുകൊണ്ട് ഓലയിലൊക്കെ കയറി നിരങ്ങി ആകെ ആസ്വദിച്ച് അടിപൊളിയാക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. ഇനി നാളെ ഞാൻ രാവിലെ ഞങ്ങൾ തിരിച്ചു പോകും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കണ്ട് കൂട്ടാനാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ വീട്ടിൽ പോയിട്ട് നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും തിരിച്ചു വരാമെന്ന പ്രതീക്ഷയിൽ, തിരിച്ചു വരാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ, എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിലും അസ്സലാമു അലൈക്കും. ബൈ ബൈ.